avasamapanam drushto maya tava mahakara yogeshwara kala kala yogeshwara kala kala. Namaskaram, welcome to Mahashivratri 2025. മഹാശിവരാത്രി 2025 സ്വാഗതം. எல்லாருக்கும் வணக்கம். மகாசிவராத்திரி 2025 எப்படி தமிழ்ல? எங்க தெம்பே இல்லையா? என்ன இப்படி? And welcome to our beloved Home Minister and many other dignitaries who are here. Namaskaram to all of you. കേന്ദ്ര ആഭ്യന്തരമന്ത്രി മറ്റ് പ്രധാന അതിഥികൾക്ക് സ്വാഗതം അറിയിക്കുന്നു. Well, in every government there are ministers and ministers, of course, but എല്ലാ സർക്കാരുകളിലും ഒരുപാട് മന്ത്രിമാരുണ്ട്. after independence, സ്വാതന്ത്ര്യത്തിന് ശേഷം there was one minister, ഒരു മന്ത്രിയെ ഉണ്ടായിട്ടുള്ളൂ. Home Minister. ഒരു മന്ത്രിയെ ഉണ്ടായിരുന്നുള്ളൂ ആഭ്യന്തരമന്ത്രിയായി. Wouldn't have gotten consolidated. You know who I'm talking about? അന്ന് അദ്ദേഹം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ സമന്വയം സാധ്യമാകുമായിരുന്നില്ല. ഞാൻ ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയുമോ? That time അന്ന് ശ്രീ സർദാർ പട്ടേൽ ചെയ്തത് was one of the most significant acts. ഈ രാജ്യത്തെ സംബന്ധിച്ച് വളരെ സുപ്രധാനമായ ഒരു കാര്യമാണ്. Otherwise we wouldn't be one country for that matter. അല്ലെങ്കിൽ നാം ഇന്ന് ഒരു രാജ്യമായി തീരുമായിരുന്നില്ല. Though the misfortune of partition happened, still whatever could be. വിഭജനം എന്ന ദൗർഭാഗ്യകരമായ ഒരു കാര്യം സംഭവിച്ചുവെങ്കിലും But since then രാജ്യത്തെ ഒന്നായി ചേർക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിനുശേഷം ഒരുപാട് കാര്യങ്ങളുണ്ടായി. secessionist and various വിഭാഗീയവും other things even രാഷ്ട്രീയപരവുമായ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. where the nation, though was one nation in paper, in many ഈ രാജ്യം കടലാസിൽ ഒരു രാജ്യമാണെങ്കിൽ പോലും parts of the country which were not really in control of, ഈ രാജ്യത്തിന്റെ പല മേഖലകളിലും നിയന്ത്രണത്തിലായിരുന്നില്ല. say, our ഭരണകർത്താക്കളുടെ present Home നിയന്ത്രണത്തിലല്ലാത്ത ഒരുപാട് മേഖലകളുണ്ടായിരുന്നു. Minister. What's done is in some way a reflection of what Sardar Patel did at ഇന്നത്തെ നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാ ചെയ്യുന്നത് together. അന്നത്തെ ആഭ്യന്തരമന്ത്രി ശ്രീ സർദാർ വല്ലഭായ് പട്ടേൽ ചെയ്തതിൻ്റെ Slowly അതിൻ്റെ things were happening. സാമാന്യം അതേപോലെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. Next week, രാജ്യത്തെ തുന്നിച്ചേർക്കുന്നതിൽ അദ്ദേഹവും നിർണായകമായൊരു പങ്ക് വഹിക്കുന്നു. you name it. You have not heard of such things for last 10 years. Thanks to all the agencies, forces, and above all, the one who leads them, our beloved Home Minister. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് And the മുന്നിൽ നിന്ന് നയിക്കുന്ന which he has handled ശ്രീ ആഭ്യന്തരമന്ത്രി done many things and ഒരുപാട് കാര്യങ്ങൾ രാജ്യത്തിനായി ഇന്ന് ചെയ്യുന്നു. almost not like our country where militancy ruled. Today സായുധ വിപ്ലവങ്ങൾ, സായുധ കലാപങ്ങൾ നടന്നിരുന്ന ഒരുപാട് പ്രദേശങ്ങൾ ഇന്ന് നിയന്ത്രണത്തിലായിരിക്കുന്നു. will be over. 2026 ആകുമ്പോഴേക്കും ഒരുപാട് സായുധ കലാപങ്ങളെ അടിച്ചമർത്താൻ, ഇല്ലാതാക്കാൻ കഴിയുമെന്നും നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ കഴിയുമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് വളരെ സുപ്രധാനമായൊരു കാര്യമാണ്. കശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമാക്കി ചേർക്കുന്നതിലും ഈ ഗവൺമെൻറ്റും This is not വഹിക്കുന്ന പങ്ക് ചെറുതല്ലാത്ത ഒന്നാണ്. historically when we make some mistakes, knowingly, unknowingly, but we don't know what compulsions they had at that time. ചരിത്രപരമായി നമ്മൾ തെറ്റുകൾ ഉണ്ടാക്കുമ്പോൾ, ഇത് ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല. We have done historically ചരിത്രപരമായി നമ്മൾ ചില തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അത് ശരിയാക്കാനുള്ള ഒരു അവസരമായിരുന്നു ഇത്. thing. പക്ഷേ And അത് പിന്നീട് സങ്കീർണമായി മാറി. 370 abrogation of that, ആർട്ടിക്കിൾ 370 bringing peace to the state, എടുത്തു മാറ്റുന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. almost normal, I would say. കാശ്മീർ ഇന്ന് പഴയ രീതിയിലേക്ക്, Lakhs of tourists are നോർമൽസിയിലേക്ക് എത്തിയിരിക്കുകയാണ്. to come and play golf in Kashmir. കാശ്മീരിലേക്ക് എന്നെ ക്ഷണിച്ചിരിക്കുകയാണ്. ഗോൾഫ് കളിക്കാൻ When it's right for me to go. ക്ഷണിച്ചിരിക്കുകയാണ്. ടൂറിസ്റ്റുകൾ അവിടേക്ക് എത്തുകയാണ്. ഇത് വളരെ മനോഹരമായൊരു കാര്യമാണ്. We must എല്ലാം പഴയ രീതിയിലേക്ക് എത്തുന്നത് വളരെ മനോഹരമായൊരു കാര്യമാണ്. basic sovereignty and law and order in the country.
രാജ്യത്തിൻ്റെ aspirations of economic അതിർത്തികളുടെ സമഗ്രതയും സുരക്ഷിതത്വവും ഉറപ്പാക്കാതെ ആത്മീയതയും വിദ്യാഭ്യാസവും എല്ലാം സാധ്യമാവില്ല. ഒന്നും തന്നെ സാധ്യമാവില്ല. അടിസ്ഥാനപരമായ and നിയമ സംവിധാനം, geographical sovereignty of the nation is not proper. രാജ്യത്തിൻ്റെ സമഗ്രതയും ഉറപ്പാക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ മറ്റൊന്നും തന്നെ നമുക്ക് സാധ്യമാവില്ല. Too hard. If you don't do it, they say you're no good. If you do it, നിങ്ങൾ ശക്തമായ നടപടികളൊന്നും എടുത്തില്ലെങ്കിൽ നമ്മളെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന് അവർ പറയും. so പക്ഷെ ശക്തമായി ചെയ്താൽ നമ്മളെല്ലാം വളരെ കാഠിന്യമേറി ചെയ്യുന്നു എന്നും ആളുകൾ പറയും. പക്ഷേ അവർ ശരിയായ രീതിയിൽ നടപടികൾ എടുക്കുന്നു എന്നത് കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. everybody are participating in this, but കേന്ദ്ര ഗവൺമെൻറ് മാത്രമല്ല, leads the നിരവധി ഏജൻസികൾ, has to be acknowledged. സംസ്ഥാന ഗവൺമെൻറ്റുകൾ എല്ലാവരും ഇതിൽ പങ്കാളികളാണ്. പക്ഷേ Gratitude to you ഇതിന് മുന്നിൽ നിന്ന് നയിക്കുന്ന ആളെ this because അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. ഒരുപാട് കൃതജ്ഞതയുണ്ട് സർ. where our youth are wanting to നാം ഇപ്പോൾ ഒരു പടിവാതിൽക്കലാണ് നിൽക്കുന്നത്. നമ്മുടെ യുവാക്കൾ നമ്മുടെ രാജ്യം many different ways പ്രൗഢഗംഭീരമായി തലയുയർത്തി കാണാൻ ആഗ്രഹിക്കുന്നു. have a significant place ലോകത്തെ കമ്മിറ്റി ഓഫ് നേഷൻസിൽ years ago. 30 വർഷങ്ങൾക്ക് മുമ്പ് ഇല്ലാതിരുന്ന ഒരു സ്ഥാനം ഇന്ന് നാം നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നു. Ability അതിനായി basic sovereignty, ഒരു സന്തുലിതാവസ്ഥ നാം സൃഷ്ടിക്കേണ്ടതുണ്ട്. integrity of the nation, രാജ്യത്തിൻ്റെ സോവറൈനിറ്റി, പരമാധികാരത്തെ otherwise കാത്തുസൂക്ഷിക്കേണ്ടത് this is too bad. വളരെ പ്രധാനമാണ്. This is Mahashivratri. പക്ഷേ ഇത് മഹാശിവരാത്രിയാണ്. Irrespective of who we are, നാം എവിടെ നിന്ന് വന്നവരാണെങ്കിലും, belong to ഏത് രാജ്യത്തു നിന്ന് വന്നവരാണെങ്കിലും, you are ഏത് മതത്തിലോ ജാതിയിലോ പെട്ടവരാണെങ്കിലും, the human being. Somebody ഇത് മനുഷ്യർക്ക് വേണ്ടിയുള്ള ദിനമാണ്. journalist asked me, Sadhguru, ഈ അടുത്ത് വളരെ പ്രശസ്തരായ ഒരു മാധ്യമപ്രവർത്തകൻ എന്നോട് ചോദിച്ചു, ഞാനൊരു മുസ്ലിമോ ക്രിസ്ത്യനോ ആണെങ്കിൽ എനിക്ക് മഹാശിവരാത്രിയിൽ പങ്കെടുക്കാൻ കഴിയുമോ എന്ന്. Muslims cannot come. ഞാൻ പറഞ്ഞു, മുസ്ലിങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയില്ല, ക്രിസ്ത്യാനികൾക്ക് പങ്കെടുക്കാൻ കഴിയില്ല, ഹിന്ദുക്കൾക്ക് പങ്കെടുക്കാൻ കഴിയില്ല. മനുഷ്യർക്ക് മാത്രമേ പങ്കെടുക്കാൻ കഴിയുള്ളൂ. Celebration of human nature. കാരണം ഇത് മനുഷ്യപ്രകൃതത്തിൻ്റെ ആഘോഷമാണ്. ആദിയോഗി പ്രതിനിധീകരിക്കുന്നത് ഇതാണ്. Search of well-being. മനുഷ്യക്ഷേമത്തിനെ പിന്തുടർന്നു പോയപ്പോൾ നമ്മൾ തത്വചിന്ത സൃഷ്ടിച്ചില്ല. അതിനായി നമ്മൾ സ്വർഗത്തിലേക്ക് നോക്കിയില്ല. Crazy ritual. അതിനായി ഭ്രാന്തമായ അനുഷ്ഠാനങ്ങൾ നാം ചെയ്തില്ല. You turn inward, ക്ഷേമത്തെ അന്വേഷിക്കുക എന്നാൽ ഉള്ളിലേക്ക് തിരിയുക എന്നാണ്. കാരണം മനുഷ്യന്റെ ക്ഷേമം ഉള്ളിൽ നിന്നാണ് വരുന്നത്. which today, ഉള്ളിലേക്ക് തിരിയുന്നതിൻ്റെ the word it goes as yoga. ഈ പ്രതീകങ്ങൾ, This അതിലേക്കുള്ള വഴികൾ യോഗ പറഞ്ഞു തരുന്നു. basic spine of this knowledge that he created is the ആദിയോഗി സൃഷ്ടിച്ച everything ഈ അടിസ്ഥാന on the planet in the name അറിവിൻ്റെ രൂപത്തെ ആത്മീയതയെന്ന് നാം വിളിക്കുന്നു. of 112 ways. It is to honor ആ മാർഗങ്ങൾ 112 മാർഗങ്ങൾക്ക് അതീതമല്ല. എല്ലാം ഈ 112 മാർഗങ്ങളിൽ ഉൾക്കൊള്ളുന്നു. the image of him, but we must അതിനെ പ്രതിനിധീകരിക്കുന്ന രീതിയിലാണ് നാം ആദിയോഗിയെ 112 അടി ഉയരത്തിൽ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ആദിയോഗി ഭൂതകാലത്തെ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയുള്ളതല്ല. ഇത് first time ഭാവിയിലേക്കുള്ള ഒരു സൂചകമാണ്. humanity മനുഷ്യചരിത്രത്തിൽ ഇന്ന് ആദ്യമായാണ്, മാനവികതയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ലോകത്ത് ഏറ്റവും അധികം ആളുകൾക്ക് സ്വയമേവ ചിന്തിക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും പുരോഹിതന്മാരോ പുസ്തകങ്ങളോ അവർക്ക് വേണ്ടി ചിന്തിച്ചിരുന്നു. ലോകത്ത് ആദ്യമായി, മനുഷ്യചരിത്രത്തിൽ ആദ്യമായി ഏറ്റവും അധികം ആളുകൾക്ക് സ്വയമേവ അവർക്ക് വേണ്ടി ചിന്തിക്കാൻ കഴിയുന്നു. kind of situation ഇത്തരം ഒരു സാഹചര്യത്തിൽ മാത്രമാണ് ആദിയോഗി പ്രസക്തമാകുന്നത്. he is 100% logically correct. അദ്ദേഹം പ്രസക്തമാകുന്നത് അദ്ദേഹം 100% ശാസ്ത്രീയവും യുക്തിസഹിതവുമാണ് എന്നതുകൊണ്ടാണ്. It is now ഈ തലമുറ, generation and ഇപ്പോൾ ഇവിടെയുള്ള മനുഷ്യരും ഇനി വരാൻ പോകുന്ന മനുഷ്യരും അദ്ദേഹത്തിൻ്റെ ഉദ്ബോധനങ്ങൾക്കും അദ്ദേഹം പകർന്നു നൽകുന്ന കാര്യങ്ങൾക്കും പൂർണ്ണമായി തയ്യാറായിരിക്കുന്നു. nation. We already have one in ആദിയോഗി രാജ്യത്തിൻ്റെ പല സ്ഥലങ്ങളിലും വരികയാണ്. is here. നമ്മുടെ കൂടെ കർണാടക ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ ഉണ്ട്. നമസ്കാരം സാർ. ആദിയോഗി ബംഗളൂരുവിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. And various others are here, but in Bangalore it's already up. ബാംഗ്ലൂരിൽ ഇതിനകം വന്നു കഴിഞ്ഞിരിക്കുന്നു. This is not about മറ്റ് സ്ഥലങ്ങളിലും വരാനിരിക്കുകയാണ്. publishing for the sake of anything. This is the most important thing. ഇത് വെറുതെ ഒരു ശില സ്ഥാപിക്കുന്നതിനെ കുറിച്ചല്ല. ഇത് മനുഷ്യക്ഷേമത്തിനായുള്ള ഒരു ഉദ്യമമാണ്, As a technology, not as a teaching. To ഒരു ഉദ്ബോധനമായല്ല, well-being as ഒരു സാങ്കേതിക വിദ്യയായി മനുഷ്യക്ഷേമത്തിനായുള്ള ഉപകരണങ്ങളെ പകർന്നു നൽകാനുള്ള ഒരു ഉദ്യമമാണിത്. most sophisticated കാരണം മനുഷ്യന്റെ ശരീരമാണ് ഏറ്റവും സങ്കീർണമായ ഉപകരണം, technologies on ഏറ്റവും സങ്കീർണമായ സാങ്കേതിക വിദ്യയാണിത്. to handle this അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ മനുഷ്യക്ഷേമത്തെക്കുറിച്ചുള്ള ചോദ്യമേ ഉദിക്കുന്നില്ല. is in this form. അപ്പോൾ ഈ മുഴുവൻ പരിശ്രമവും ഇതിനു വേണ്ടിയാണ്. No matter what
what religion, അപ്പോൾ നിങ്ങൾ ഏത് മതത്തിലോ ഏത് ജാതിയിലോ ഏത് രാജ്യത്തിൽ നിന്നോ ഉള്ളവരാണെങ്കിൽ പോലും നിങ്ങളൊരു മനുഷ്യനാണെങ്കിൽ നിങ്ങൾക്ക് നിവർന്നിരിക്കുന്ന ഒരു നട്ടലുണ്ടെങ്കിൽ മഹാശിവരാത്രി നിങ്ങൾക്ക് പ്രസക്തമാണ്. ആദിയോഗി നിങ്ങൾക്ക് പ്രസക്തമാണ്. യോഗശാസ്ത്രം നിങ്ങൾക്ക് പ്രസക്തമാണ്. നിങ്ങളെല്ലാവരും ഇവിടെയുണ്ട് എന്ന് കാണുന്നതിൽ ഏറെ സന്തോഷം. hello, already slept off. എല്ലാവരും ഉറങ്ങിയോ? Yeah, I want to see some life. What is this full night? എനിക്ക് അല്പം ജീവൻ കാണണം. Someone from United States, a prominent person, was asking me, Sadhguru, അമേരിക്കയിൽ നിന്നുള്ള ഒരു പ്രശസ്ത വ്യക്തി എന്നോട് ചോദിക്കുകയായിരുന്നു, എല്ലാവരും രാത്രി മുഴുവൻ എങ്ങനെയാണ് ഉറന്നിരിക്കുക എന്ന്. ഞാൻ പറഞ്ഞു, 12 മണിക്കൂർ ഇത്തരത്തിൽ രാത്രി മുഴുവൻ ഉണർന്നിരിക്കുന്ന എല്ലാ തരം ആളുകളും പങ്കെടുക്കുന്ന ഒരേ ഒരു ഇവന്റ്, ഒരേ ഒരു പരിപാടി ഇത് മാത്രമായിരിക്കുമെന്ന്. where there is a party, where there is no alcohol, ഇവിടെ ഒരു പാർട്ടിയാണ് നടക്കുന്നത്, പക്ഷേ ഇവിടെ മദ്യമില്ല, ഡ്രഗ്സ് ഇല്ല, ഒന്നുമില്ല. പക്ഷെ എല്ലാവരും ഉന്മാദത്തിലാണ്, ശിവനാൽ ഉന്മാദത്തിലാണ്. so I want to see more life, not like this. What? Hello? Our Home Minister is a very lively person. You can't put him down. I want you to show more life, what you are made of.